Assalamualaikum. Hi everyone. Welcome to K11 Food Tales. ഇന്നൊരു കേക്ക് റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് നമുക്കിന്നൊരു അടിപൊളി യമ്മി ആയുള്ളൊരു വാൻചോ കേക്ക് തയ്യാറാക്കാം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. എന്നാൽ നമുക്ക് കേക്ക് തയ്യാറാക്കാം. കേക്കിനായുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം. 1 കപ്പ് മൈദ. ഇതേ രീതിയിൽ വേണം മൈദ എടുക്കാൻ. ഞാനിവിടെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 പിഞ്ച് സോൾട്ടും കൂടി ചേർക്കാം. ഇതെല്ലാം നന്നായി മിക്സ് ചെയ്ത് 2-3 തവണ തരിച്ചു വയ്ക്കാം. കേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന മെഷർമെൻറ്റ്സ് എപ്പോഴും കറക്റ്റ് ആയിരിക്കണം. മെഷർമെൻറ്റ്സ് കറക്റ്റ് ആണെങ്കിൽ കേക്കും പെർഫെക്റ്റ് ആയിരിക്കും. 1 കപ്പ് മൈദ എന്നാൽ 1 കപ്പിൽ എടുത്തതിന് ശേഷം ഒരു കത്തിയോ ഒരു സ്പൂണിൻ്റെ ബാക്കോ വെച്ച് കറക്റ്റായി വടിച്ചെടുക്കണം. അതിൽ നിന്ന് കൂടാനോ കുറയാനോ പാടില്ല. അങ്ങനെ ആകുമ്പോൾ പിന്നെ കേക്ക് നന്നാവില്ല. ഇത് മാറ്റി വെക്കാം. കേക്ക് ടിനൊന്ന് ഗ്രീസ് ചെയ്ത് വെക്കാം. കുറച്ച് എണ്ണയോ ബട്ടറോ തേച്ച് അതിൻ്റെ മുകളിലായി ബട്ടർ പേപ്പർ വെക്കാം. ബട്ടർ പേപ്പർ വെക്കുന്നത് കൊണ്ട് കേക്ക് ടിന്നിൽ നിന്ന് എടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. ബട്ടർ പേപ്പർ കയ്യിലില്ലെങ്കിൽ നോർമൽ A4 സൈസ് പേപ്പർ കട്ട് ചെയ്ത് അതിൻ്റെ മുകളിൽ ബട്ടറോ ഓയിലോ ഇട്ട് കൊടുത്താൽ മതി. അതുമില്ലെങ്കിൽ ടിന്നിൽ എണ്ണ പുരട്ടിയതിന് ശേഷം മൈദപ്പൊടി വിതറി കൊടുത്ത് എക്സസ് വന്ന മൈദപ്പൊടി ഒഴിവാക്കിയാൽ മതി. ബട്ടർ പേപ്പർ സൈഡിലും വെച്ച് കൊടുക്കാം. ഇനി ഒരു ബൗളെടുത്ത് 4 എഗ് വൈറ്റ് ചേർക്കാം. എഗ് യോക്ക് വേറൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റാം. കേക്കിന് യൂസ് ചെയ്യുന്ന എഗ് ആയാലും പാലായാലും ഫ്രിഡ്ജിൽ നിന്ന് നേരത്തെ തന്നെ പുറത്ത് വെച്ച് റൂം ടെമ്പറേച്ചർ ആയതിനു ശേഷം വേണം യൂസ് ചെയ്യാൻ. തണുത്ത എഗ്ഗോ പാലോ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ബീറ്റ് ചെയ്യുന്ന സമയത്ത് ബാറ്റർ പിരിഞ്ഞു പോകും. എടുത്ത് വെച്ച എഗ് യോക്കിലേക്ക് 1 ടീസ്പൂൺ വെനില എസൻസ് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് 1/4 കപ്പ് ഓയിലും കൂടി ചേർക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെജിറ്റബിൾ ഓയിലും യൂസ് ചെയ്യാം. ഇത് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. മെഷറിംഗ് കപ്പില്ലെങ്കിൽ ഏത് കപ്പിലാണോ മൈദ എടുക്കുന്നത് അതിൻ്റെ 1/4 കപ്പ് ഓയിൽ എടുത്താൽ മതിയാകും. ഇനി എഗ് വൈറ്റ് ബീറ്റ് ചെയ്യാം. ഞാനിവിടെ ബീറ്റർ ഉപയോഗിച്ചിട്ടാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ബീറ്റർ ഇല്ലെങ്കിൽ ഹാൻഡ് വിസ്ക് യൂസ് ചെയ്ത് നന്നായി ബീറ്റ് ചെയ്തെടുത്താൽ മതി. ആദ്യം 1-ലിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം മെല്ലെ മെല്ലെ സ്പീഡ് കൂട്ടിക്കൊണ്ടുവരാം. മുട്ടയൊന്ന് ബീറ്റായതിനു ശേഷം പൊടിച്ചു വെച്ച 1 കപ്പ് പഞ്ചസാര കുറേശ്ശെയായി ഇട്ട് ബീറ്റ് ചെയ്യുക. ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ എഗ് വൈറ്റ് മിക്സ്ചർ റെഡിയായി. ഇനി ഇതിലേക്ക് മാറ്റി വെച്ച എഗ് യോക്കിൻ്റെ മിക്സ്ചറും കൂടി ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കും. അധികം ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ആയാൽ മാത്രം. ഇനി മാറ്റി വെച്ചിരിക്കുന്ന മൈദ മിക്സ് കുറേശ്ശെയായി ചേർത്ത് കട്ട് ആൻഡ് ഫോൾഡ് ചെയ്യാം. ഇതേപോലെ ഒന്ന് വട്ടത്തിൽ ചുറ്റിച്ച് നടുക്കുകൂടെ ഒരു കട്ട് കൊടുക്കുന്നതിനാണ് കട്ട് ആൻഡ് ഫോൾഡ് എന്ന് പറയുന്നത്. ഈ മൈദ മിക്സ് ഇട്ടതിന് ശേഷം ഒരുപാട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ബീറ്റ് ചെയ്ത എഗ്ഗിൻ്റെ ഫ്ലഫിനെസ് എല്ലാം കുറഞ്ഞു പോകും. ഞാനിവിടെ സ്പാച്ചുല കൊണ്ടാണ് കട്ട് ആൻഡ് ഫോൾഡ് ചെയ്തത്. നിങ്ങളൊരു തവി വെച്ച് ചെയ്താലും മതി. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇളം ചൂട് പാല് ചേർക്കാം. നമ്മൾ യൂസ് ചെയ്യുന്ന എഗ്ഗ് ചെറുതാണെങ്കിൽ ബാറ്റർ തിക്കായിരിക്കും. തിക്നെസ്സിനനുസരിച്ച് 1/4 കപ്പ് പാല് വരെ ചേർക്കാവുന്നതാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഈ ബാറ്ററിൽ നിന്ന് 1/3 ഭാഗം ചോക്ലേറ്റ് കേക്കിനായി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ വൈറ്റ് വിനീഗറും കൂടി ചേർത്ത് ബാറ്റർ കേക്ക് ടിന്നിലേക്ക് മാറ്റാം. കേക്കിൻ്റെ ബാറ്റർ ഓവനിൽ വെക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് മാത്രമേ വിനീഗർ ആഡ് ചെയ്യാൻ പാടുള്ളൂ. ഇനി ഇതിലെ എയർ ബബിൾസ് എല്ലാം പോകാൻ വേണ്ടി നന്നായി 2-3 പ്രാവശ്യം ടാപ്പ് ചെയ്യാം. 180 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്ത് വെച്ച ഓവനിലേക്കാണ് ഈ കേക്കിൻ്റെ ബാറ്റർ വെക്കുന്നത്. 25 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ നമ്മളുടെ കേക്ക് റെഡിയായി.
കേക്കിൻ്റെ ഉള്ളെല്ലാം വെന്തുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരു പിക്ക് കൊണ്ട് കേക്ക് കുത്തി നോക്കിയിട്ടുണ്ടെങ്കിൽ പിക്കിൽ കേക്കിൻ്റെ ബാറ്റർ ഉണ്ടെങ്കിൽ കേക്ക് വെന്തില്ല, അതൊരു 5 മിനിറ്റ്സ് കൂടി ഓവനിൽ വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ഒന്നുമില്ല, കേക്കെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം കേക്ക് പ്ലേറ്റിലോട്ടേക്ക് മാറ്റി ബട്ടർ പേപ്പറെല്ലാം റിമൂവ് ചെയ്യാം. മാറ്റി വെച്ച മിക്സിലേക്ക് 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ തരിച്ച് ചേർക്കാം. കട്ട് ആൻഡ് ഫോൾഡ് ചെയ്തെടുക്കാം. ഇതിലോട്ടേക്ക് ഒരു 1/4 ടീസ്പൂൺ വിനീഗർ ചേർത്ത് കേക്ക് ടീനിലോട്ടേക്ക് മാറ്റി ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. നമ്മുടെ ചോക്ലേറ്റ് കേക്ക് റെഡിയായി. ഒരു പാത്രം എടുത്ത് അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാരയും 1 കപ്പ് വെള്ളവും ചേർത്ത് തിളപ്പിക്കുക. അതിലേക്ക് 1 നുള്ളു ഉപ്പും ചേർത്ത് പഞ്ചസാര നന്നായി അലിഞ്ഞു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ആക്കുക. ക്രീം തയ്യാറാക്കുന്നതിനായി യൂസ് ചെയ്യുന്ന ബൗളും വിസ്കും 2-3 മണിക്കൂർ മുമ്പ് തന്നെ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കേണ്ടതാണ്. എത്രയും കൂടുതൽ നേരം നമ്മൾ ഫ്രീസറിൽ ഇത് വെക്കുന്നുവോ അത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ക്രീം സ്റ്റിഫായി കിട്ടും. ക്രീം എപ്പോഴും നമ്മൾ ഫ്രീസറിലാണ് സൂക്ഷിക്കാറ്. ക്രീം ബീറ്റ് ചെയ്യാനെടുക്കുമ്പോൾ എപ്പോഴും ലിക്വിഡ് രൂപത്തിലായിരിക്കണം ഉണ്ടാകേണ്ടത്. ബോക്സിൽ നിന്ന് നന്നായി ഷേക്ക് ചെയ്തതിന് ശേഷം വേണം ക്രീം എടുക്കാൻ. 1/2 കപ്പ് ക്രീമാണ് ഇതിലേക്ക് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ക്രീമിൽ തന്നെ മധുരം ഉണ്ടാകും. അതിൽ കൂടുതൽ മധുരം ആവശ്യമുള്ളവർ ഐസിങ് ഷുഗറോ പൊടിച്ച പഞ്ചസാരയോ ചേർത്ത് ഈ ക്രീം ബീറ്റ് ചെയ്യാം. സ്പീഡ് കുറച്ചും പിന്നെ സ്പീഡ് കൂട്ടിയും ബാലൻസ് ചെയ്ത് വേണം ക്രീം ബീറ്റ് ചെയ്തെടുക്കാൻ. ക്രീം നല്ല ഫ്ലഫി ആയി വന്നതിന് ശേഷം ബീറ്റിംഗ് സ്റ്റോപ്പ് ചെയ്യാം. ഇനി ചോക്ലേറ്റ് ക്രീം തയ്യാറാക്കുന്നതിനായി ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിൻ്റെ മുകളിൽ ഒരു പാത്രം വെച്ച് അതിലേക്ക് 1/2 കപ്പ് വിപ്പിംഗ് ക്രീമോ ഫ്രഷ് ക്രീമോ ഒഴിച്ച് ഇതിലേക്ക് 100 ഗ്രാം ചോക്ലേറ്റ് കോമ്പൗണ്ട് കൂടി ചേർക്കാം. ഈ ചോക്ലേറ്റ് കോമ്പൗണ്ട് ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ഉപയോഗിച്ചാൽ അലിയാൻ ബുദ്ധിമുട്ടാകും. ക്രീം ചൂടായാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ചൂടിൽ തന്നെ ചോക്ലേറ്റ് അലിഞ്ഞു കിട്ടും. ചോക്ലേറ്റ് എല്ലാം നന്നായി മെൽട്ടായിട്ടുണ്ട്. ഇനി ഇത് തണുപ്പിക്കാം. കേക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഇതിൽ നിന്ന് ഒരു 4-5 സ്പൂൺ ചോക്ലേറ്റ് ക്രീം, ഒരു പീസ് ബട്ടറും ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ബട്ടർ ഇടുന്നത് ഒരു ഗ്ലോയിങ് കിട്ടാൻ വേണ്ടി മാത്രമാണ്. ബട്ടർ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ ക്രീം ഡെക്കറേഷന് വേണ്ടി മാറ്റി വയ്ക്കാം. ബാക്കിയുള്ള മിക്സ് നന്നായി തണുപ്പിച്ചതിന് ശേഷം ഫ്രീസറിലോട്ടേക്ക് മാറ്റി വയ്ക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം ഫ്രീസറിൽ നിന്ന് എടുത്ത് 2-3 ടേബിൾ സ്പൂൺ വിപ്പിംഗ് ക്രീമും ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് ചോക്ലേറ്റ് ക്രീം ഒന്ന് തിക്കാവാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് കേക്ക് സെറ്റ് ചെയ്യാം. കേക്ക് നമുക്ക് 2ആയി കട്ട് ചെയ്യാം. ഒരു ടേൺ ടേബിൾ എടുത്ത് അതിൻ്റെ മുകളിൽ വലിയൊരു പ്ലേറ്റ് വെച്ച് വേറൊരു പ്ലേറ്റ് എടുത്ത് കമത്തി വെക്കാം. ഇങ്ങനെ വെക്കുന്നത് ഗനാഷ് ഒഴിക്കുമ്പോൾ പുറത്തേക്ക് പോവാണ്ടിരിക്കാൻ വേണ്ടിയാണ്. ആദ്യം തന്നെ കുറച്ച് ക്രീം ഇതിൻ്റെ നടുക്കായിട്ട് വെക്കാം. കട്ട് ചെയ്ത് വെച്ച ഒരു വാനില കേക്ക് ഇതിൻ്റെ മുകളിൽ വെച്ച് തയ്യാറാക്കി വെച്ച ഷുഗർ സിറപ്പ് ഇതിലൊഴിക്കുക. ഇതിൻ്റെ മുകളിലേക്ക് ക്രീം നന്നായി സ്പ്രെഡ് ചെയ്യുക. ക്രീം ലെയറിന്റെ തിക്നെസ് ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. നോർമൽ ക്രീം ലെയറിന്റെ തിക്നെസ് ഇത്രയുമാണ്. നട്ട്സ് ഇടണമെങ്കിൽ ഈ ക്രീം ലെയറിന്റെ മുകളിലായി നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇതിന്റെ മുകളിലായി ചോക്ലേറ്റ് കേക്ക് വയ്ക്കാം. ഷുഗർ സിറപ്പ് ഇട്ടതിന് ശേഷം ചോക്ലേറ്റ് ക്രീമിന്റെ ലെയർ സെറ്റ് ചെയ്യാം.
ഇതിൻ്റെ മുകളിലായി വൈറ്റ് ക്രീമിൻ്റെ ലെയർ കൂടി സെറ്റ് ചെയ്യാം. ഇനി ബാക്കിയുള്ള വെനില കേക്കും കൂടി വെച്ച് അതിൻ്റെ മുകളിൽ വൈറ്റ് ക്രീമിൻ്റെ ലെയർ സ്പ്രെഡ് ചെയ്യാം. മുകളിൽ നന്നായി ക്രീം സ്പ്രെഡ് ആക്കിയതിന് ശേഷം എല്ലാ വശങ്ങളിലും ക്രീം സ്പ്രെഡ് ചെയ്യാം. കേക്ക് റെഡിയായി. ഇനി ഇത് സെറ്റ് ആകാൻ വേണ്ടി ഫ്രിഡ്ജിൽ ഒരു 3 മണിക്കൂർ വെക്കാം. എത്ര കൂടുതൽ നേരം വെക്കുന്നുവോ അത്രയും കേക്ക് സെറ്റായി കിട്ടും. അഥവാ സമയമില്ലെങ്കിൽ ഫ്രീസറിൽ ഒരു അരമണിക്കൂർ വെച്ചാൽ മതി. കേക്ക് സെറ്റ് ആവുമ്പോഴേക്കും വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് റെഡിയാക്കാം. ഇതിനും ഡബിൾ ബോയിൽ മെത്തേഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പാത്രത്തിലേക്ക് 1/2 കപ്പ് ക്രീം ചേർക്കാം. അതായത് 100 ml ക്രീം. 300 ഗ്രാം വൈറ്റ് മിൽക്ക് കോമ്പൗണ്ടും കൂടി ചേർക്കാം. നേരത്തെ ചെയ്തതുപോലെ തന്നെ ക്രീം നന്നായി ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കി നന്നായി ഈ വൈറ്റ് ചോക്ലേറ്റ് കോമ്പൗണ്ട് അലിയിച്ചെടുക്കാം. ഇതിലേക്ക് 1 സ്മോൾ പീസ് ബട്ടർ കൂടി ചേർക്കാം. വൈറ്റ് മിൽക്ക് കോമ്പൗണ്ട് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടുന്നില്ലെങ്കിൽ മിൽക്കി ബാറോ അതേപോലെയുള്ള ഏത് ചോക്ലേറ്റ് വൈറ്റ് മിൽക്ക് ചോക്ലേറ്റ് വേണമെങ്കിലും ഇതിൽ ചേർക്കാം. ഇത് നന്നായി മെൽറ്റ് ആയതിനു ശേഷം ഒന്ന് തണിയാൻ വെക്കാം. ഇതൊന്ന് തണുക്കുമ്പോഴേക്കും ഫ്രീസറിൽ വെച്ച് കേക്ക് ഇടുക. നമ്മൾ തയ്യാറാക്കി വെച്ച വൈറ്റ് ഗനാഷ് അധികം ചൂടുള്ളതും അധികം തണിഞ്ഞതും ആകാൻ പാടില്ല. ചൂടുള്ള ക്രീമാണ് നമ്മൾ ഈ കേക്കിൻ്റെ മുകളിലേക്ക് ഒഴിക്കുന്നതെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ക്രീമെല്ലാം അലിഞ്ഞു പോകും. അധികം തണുത്തു പോയാൽ ഈ ക്രീം കട്ടിയായി പോവും. ഈ കേക്കിൻ്റെ മുകളിലേക്ക് ഒഴിക്കാൻ പറ്റില്ല. ചെറു ചൂടുള്ള സമയത്താണ് ഇത് ഒഴിക്കേണ്ടത്. എല്ലാ വശങ്ങളിലും കവറായിരിക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ച ചോക്ലേറ്റ് ഗനാഷ് ഡെക്കറേറ്റ് ചെയ്യാം. ഡിസൈനൊക്കെ അവരവരുടെ ഇഷ്ടപ്രകാരം ചെയ്യാം. ഡിസൈൻ ചെയ്യുന്നതിനായി ഒരു ഫോക്കോ ഒരു ടൂത്ത് പിക്കോ അല്ല വിരൽ കൊണ്ടോ ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ കേക്ക് ബോർഡിലേക്ക് മാറ്റാം. നമ്മുടെ കേക്ക് റെഡിയായി. ഇനി 2-3 മണിക്കൂർ കേക്ക് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ആയതിനു ശേഷം കട്ട് ചെയ്യാം. ഇന്നത്തെ കേക്ക് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.